നമ്മുടെ ചാനലിലെ വീഡിയോകൾ സ്ഥിരമായി കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുതേ. ഹായ്, ഞാൻ നിയാഹന 5 ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്റെ ശാസ്ത്ര പുസ്തകത്തിലെ ചെറിയ ഒരു പരീക്ഷണമാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ 2 ബോട്ടിൽ. ഇവ തമ്മിൽ ഒരു പൈപ്പ് വെച്ച് യോജിപ്പിച്ചിരിക്കുന്നു. പകരം ഒരു പേനയോടെ വെച്ച് യോജിപ്പിച്ചാലും മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കളർ ചേർത്ത കുറച്ച് വെള്ളമാണ്. ഇനി നമുക്ക് ഇതിൽ കണ്ടെത്തേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. ഇതിൽ നമുക്ക് കണ്ടെത്തേണ്ടത് ജലം വിതാനം പാലിക്കുമോ എന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലെ ഒരു ബോട്ടിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഈ ബോട്ടിലുകളെ നിരീക്ഷിക്കാം. ജലം വിതാനം പാലിക്കുമോ എന്ന്. നമുക്ക് ഒഴുക്ക് നിൽക്കുന്നത് വരെ നിരീക്ഷിക്കാം. ഇതാ, ഇപ്പോൾ ഒഴുക്ക് നിന്നിരിക്കുന്നു. ഇപ്പോൾ ജലം ഒരേ അളവിലാണ് നിൽക്കുന്നത്. കാരണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ജലം വിതാനം പാലിക്കുന്നു എന്നതാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ കുറച്ച് വെള്ളം, ഗ്ലാസ്, ഒരു കാർഡ്ബോർഡ്. ഇനി നമുക്ക് പരീക്ഷണം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കുറച്ച് വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 1/4 ഭാഗം മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. ഇനി കാർഡ്ബോർഡ് ഇവിടെ വെക്കാം. ഇനി ഇത് ഇങ്ങനെ ഇടിക്കാം. ഇനി ഞാൻ ഇവിടുന്ന് കൈയെടുത്താൽ ഈ കാർഡ്ബോർഡ് അടിയിൽ പോകുമോ? കാർഡ്ബോർഡ് അടിയിൽ പോയില്ല. കാരണം ഈ ഗ്ലാസ്സിൽ ഇത്ര വെള്ളവും ബാക്കി ഭാഗം വായുവുമാണ്. ഈ വെള്ളത്തിനും വായുക്കും ഇടയിൽ വായുമർദ്ദം നടക്കുന്നു. അപ്പോൾ ഈ ഗ്ലാസ്സിൽ നിന്നും കുറച്ച് വെള്ളം അടിയിൽ പോയാൽ ഇവിടെ വായുമർദ്ദം കുറയും. അതിന് നമ്മുടെ അന്തരീക്ഷ വായു സമ്മതിക്കില്ല. അന്തരീക്ഷ വായു നമ്മുടെ ഗ്ലാസ്സിന് ചുറ്റും നിന്ന് അകത്തേക്ക് തള്ളുന്നു. അതുപോലെ ഈ അടിയിൽ നിന്നും തള്ളുന്നു. അതുകൊണ്ടാണ്, അതിന്റെ ഫലമായിട്ടാണ് ഈ കാർഡ്ബോർഡ് അടിയിൽ പോകാത്തതും വെള്ളം അടിയിൽ പോകാത്തതും. ഇവയ്ക്കിടയിൽ 2 ചെറിയ ഘടകങ്ങൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഘടകം കാർഡ്ബോർഡും വെള്ളവും ചേരുമ്പോഴുള്ള ഒട്ടൽ പ്രതലം. 2 ജലപ്രതലങ്ങൾ. ഇത്രയുമാണ് നമ്മുടെ പരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.